Hello friends, welcome back to Silus kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അറബിക് ഡിഷ് ആയിട്ടുള്ള മക്ലൂബ റൈസ് ആയിട്ടാണ്. ഒരുപാട് വെജിറ്റബിൾസ് ഒക്കെ ഫ്രൈ ചെയ്തിട്ടാണ് ഈ ഒരു റൈസ് ഉണ്ടാക്കുന്നത്. വെജിറ്റബിൾസും അതുപോലെ ഇന്ന് ഞാൻ ചിക്കന്റെ മക്ലൂബ റൈസ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചിക്കനും മട്ടനും ബീഫ് ഒക്കെ വെച്ചിട്ട് നമുക്ക് മക്ലൂബ റൈസ് ഉണ്ടാക്കാവുന്നതാണ്. മക്ലൂബ എന്ന് പറഞ്ഞാൽ അറബിക്കിൽ അത് അപ്സൈഡ് ഡൗൺ എന്നാണ് അർത്ഥം. അതായത് താഴെയാണ് നമ്മളിതെല്ലാം ദം ചെയ്ത് വെക്കുന്നത്. വെജിറ്റബിൾസും ചിക്കനും ഒക്കെ താഴെ വെക്കും. എന്നിട്ട് അത് തല തിരിച്ചിട്ട് നമ്മൾ ഇതുപോലെ കഴിക്കാൻ സമയത്ത് നമ്മൾ ആ ഒരു പാത്രം തല തിരിച്ചു വെക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതുപോലെ ഇരിക്കും. ഇതാണ് മക്ലൂബ റൈസ് എന്ന്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാനും അത്ര വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു റൈസ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ കുക്കറിലാണ് കേട്ടോ മക്ലൂബ റൈസ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുക്കറിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ചേർക്കുന്നത്. ഇഞ്ചിയുടെ പേസ്റ്റ് ഇല്ല കേട്ടോ. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നമുക്ക് വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള സവോളയും ഒരു ക്യാപ്സിക്കവും ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ക്യൂബ് എന്ന് പറയുമ്പോൾ 2 പീസ് ഉണ്ടാവും. ക്യൂബ് ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് നടു ഒന്ന് കീറിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ക്യൂബ് എന്ന് പറയുമ്പോൾ ഒരു ക്യൂബിൽ 2 പീസ് ഉണ്ടാവേ. ഇനി ഇതിലോട്ട് അറബിക് മസാല ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാനൊരു ടേബിൾ സ്പൂൺ അറബിക് മസാലയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഒരു 1/2 ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുത്തു. 1.5 ടേബിൾ സ്പൂൺ ഈ സമയത്ത് ചേർത്ത് കൊടുത്തു. എല്ലാം ഒന്ന് വഴന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം. ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ വലിയ പീസാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വന്നപ്പോൾ അറബിക് മസാലേൻ്റെ ചെറിയൊരു കുറവുണ്ട്. അപ്പോൾ ഞാനൊരു 1/2 ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ഉണക്കനാരങ്ങയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പ് ചിക്കൻ ഇട്ടതിന് ശേഷം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലോട്ട് 1 കപ്പ് ഇളം ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം നമ്മൾ മാഗി ക്യൂബ് ഇട്ടതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. അറബിക് സ്പൈസസ് ഞാൻ ലാസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ കുറവുള്ളത് കൊണ്ടാണ് ഒരു 1/2 ടേബിൾ സ്പൂണും ചേർത്തത്. ഇപ്പോൾ ടോട്ടൽ ഞാൻ 2 ടേബിൾ സ്പൂൺ അറബിക് സ്പൈസസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അടി പിടിക്കും. ഇനി നമുക്കൊന്ന് കുറച്ചൊന്ന് വെന്താൽ മതി, നല്ലപോലെ വെന്തോടെയുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഇതിലെ പീസസ് നമുക്കൊന്ന് കോരി മാറ്റാം. ചിക്കൻ പീസസ് എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് റൈസാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 2 കപ്പ് വെള്ളം ഉണ്ടാവും. ഞാൻ 3.5 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ടോട്ടൽ 7 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ കുക്കറിൽ ഓൾറെഡി 2 കപ്പ് ഉണ്ട്. ബാക്കി 5 കപ്പ് മാത്രം ഇതിലോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ചിക്കനിൽ നിന്നൊക്കെ വന്ന സ്റ്റോക്കും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന കപ്പിൽ നിന്ന് -2 ആക്കിയിട്ട് വേണം നമ്മൾ ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലോട്ട് ഒരു 1/2 ടേബിൾ സ്പൂൺ അറബിക് മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി 3 പച്ചമുളക് കീറാതെയാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ട് അരി ഈ ഒരു റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ മന്തിയൊക്കെ വെക്കുന്ന അതേ റൈസാണ് കേട്ടോ. ഇതൊന്ന് വെള്ളത്തിൽ പൊതിരിക്കൊന്നും വേണ്ട, അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. അറബിക് മസാല അറബിക് സ്പൈസസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് ഡയറക്റ്റ് നമുക്ക് വാങ്ങിക്കാം. ഇനി അത് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഏതൊക്കെയാണ് അറബിക് സ്പൈസസ് നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്, ഇതിലോട്ട് എന്തൊക്കെ മസാലയാണ് പൊടിച്ചെടുക്കേണ്ടതെന്ന് ഞാനിവിടെ ഈ ഒരു സ്ക്രീനിൽ തന്നെ അതിൻ്റെ എമൗണ്ട് കാണിക്കാം. അതൊന്ന് വറുത്ത് പൊടിച്ചെടുത്താലും മതിയാവും കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. അരിയൊക്കെ നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാൻ കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റീം വരുന്ന സമയത്ത് വെയിറ്റ് ഇട്ട് കൊടുക്കാം. സ്റ്റീം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെയിറ്റ് ഇടാം. വെയിറ്റ് ഇട്ടതിന് ശേഷം നേരെ ഫ്ലെയിം കുറച്ച് വയ്ക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ റൈസൊക്കെ റെഡിയാവും. ഇനി ഇതിലോട്ട് വേണ്ട വെജിറ്റബിൾസ് ഒക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം ഇതുപോലെ റൗണ്ടാക്കി കട്ട് ചെയ്തിട്ടുണ്ട്, ക്യാരറ്റ്, അതുപോലെ തക്കാളി, പിന്നെ ബ്രിഞ്ചൽ വേണം, നമുക്ക് വഴുതലങ്ങ വേണം, പിന്നെ പൊട്ടറ്റോ വേണം. ഇതിൽ കോളിഫ്ലവറും ചേർക്കാറുണ്ട് കേട്ടോ. കോളിഫ്ലവർ ചേർത്താൽ എനിക്ക് അത്ര വലിയൊരു ടേസ്റ്റ് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കോളിഫ്ലവർ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് വേണ്ട മസാല, ഇതിലേക്കൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ അറബിക് മസാല ചേർത്തിട്ടുണ്ട്. ഒരു നാരങ്ങയുടെ പകുതി ഇതിലോട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. ഇതിന് മുമ്പ് ഒരു 1/2 ടീസ്പൂൺ ഇതിലോട്ട് വലിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കണേ. ഒരു 1/2 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ആയതിനു ശേഷം ഈ ഒരു പേസ്റ്റ് നമ്മൾ നേരത്തെ കോരി വെച്ച ചിക്കനിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൽ നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മതി. നമ്മൾ ഓവറായിട്ട് ചിക്കൻ വന്നിട്ടില്ലല്ലോ. എന്നിട്ട് ആ മസാല നമ്മൾ ഈ ചിക്കൻ പീസസ് ഒന്ന് മാറ്റി വയ്ക്കുക. ആ മസാലയിൽ നമ്മുടെ വെജിറ്റബിൾസും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്തെടുക്കുക കേട്ടോ. എന്നാൽ ആ വെജിറ്റബിൾസിന് ആ ഒരു മസാലയുടെ ഫ്ലേവറൊക്കെ വരുള്ളൂ. ഇപ്പോൾ എല്ലാ വെജിറ്റബിൾസിലും ചിക്കനിലൊക്കെ നമ്മളിതുപോലെ മസാല ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് പൊരിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓയിൽ വെച്ചിട്ടുണ്ട്. ഈ 1 by 1 ആയിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ഈ പൊരിച്ചെടുത്ത എല്ലാ വെജിറ്റബിൾസും ചിക്കനും എല്ലാം കൂടി ആയിട്ടാണ് നമ്മളിതൊന്ന് ദം ചെയ്തെടുക്കുന്നത് ഈ റൈസ്. അത് തന്നെയാണ് കേട്ടോ ഈ റൈസിൻ്റെ ടേസ്റ്റും ആ ഒരു വെജിറ്റബിൾസിൻ്റെയൊക്കെ ഒരു ഫ്ലേവറും എല്ലാം കൂടി വരുമ്പോഴും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇപ്പോൾ എല്ലാം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ചിക്കനും വെജിറ്റബിൾസൊക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ റൈസ് എന്തായി നോക്കാം. റൈസ് നല്ലപോലെ ഒന്ന് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം നിങ്ങൾ വെക്കുമ്പോൾ കറക്റ്റായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ കുക്കറിൽ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാം. ഓവറായിട്ട് വെള്ളം വെച്ച് കഴിഞ്ഞാൽ പിന്നെ റൈസ് നല്ലപോലെ വെന്ത് കുഴഞ്ഞു പോകും. ഇനി ഈ റൈസ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത വെജിറ്റബിൾസും ചിക്കനൊക്കെ ഒന്ന് ഫസ്റ്റ് താഴത്തെ ലെയറായിട്ട് നമ്മളിതുപോലെ സെറ്റ് ചെയ്ത് വെക്കണം. ഇനി ഇത് കഴിക്കാൻ നേരത്തെ ഇത് ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ തല തിരിച്ചിട്ടാണ് വെക്കുക. അതാണ് ഈ ഒരു റൈസിൻ്റെ പ്രത്യേകത കേട്ടോ. ഇനി നമുക്ക് നമ്മൾ വെന്ത റൈസ് ഇതിലോട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. റൈസൊക്കെ അതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ടൊന്ന് മുകൾ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇത് ഞാൻ ഓവനിൽ വെക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇതുപോലെ ചെയ്യുന്നത്. നമ്മൾ സ്റ്റൗ ടോപ്പിലാണെങ്കിൽ നമുക്കിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സ്റ്റൗ ടോപ്പിൽ ഇതുപോലെയാണ് കേട്ടോ അറേഞ്ച് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ വെജിറ്റബിൾസൊക്കെ താഴെ വയ്ക്കുക. നമ്മൾ ഏത് പാത്രത്തിൽ നമുക്കിതുപോലെ ദം ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ വെജിറ്റബിൾസൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തതിന് ശേഷം ചിക്കനും വെച്ച് കൊടുക്കുക കേട്ടോ. ചിക്കനും വെജിറ്റബിൾസൊക്കെ താഴത്തൊരു ലെയർ വെച്ചു. അതിന് മുകളിലായിട്ട് റൈസ് ഇട്ട് കൊടുക്കാം. ഒരുപാട് റൈസും വെജിറ്റബിൾസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലെയറായിട്ട് വെച്ച് കൊടുത്താൽ മതി. ഫസ്റ്റ് ലെയർ ഇതുപോലെ ചിക്കനും വെജിറ്റബിൾസൊക്കെ വെച്ചു. സെക്കൻഡ് ലെയറായിട്ട് റൈസ് വെച്ചു. പിന്നെ എഗെയിൻ നമുക്ക് വെജിറ്റബിൾസ് വയ്ക്കുക, ചിക്കനും വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ റൈസ് വയ്ക്കാം. അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതെല്ലാം ഞാൻ ഇതുപോലെ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഈ ദം ചെയ്തെടുക്കില്ലേ അതുപോലെ തന്നെ ദം എന്തെങ്കിലും ഒരു പാനോ തട്ടോ എന്തെങ്കിലും വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു പാത്രത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ദം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസ് ചിക്കൻ മക്ലൂബ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോട് കൂടി തന്നെ ഇത് സെർവ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമ്മൾ തല തിരിച്ച് വെക്കുക കേട്ടോ. പാത്രം ഒന്ന് കമഴ്ത്തി കൊടുക്കുക. അപ്പോൾ താഴെ വെച്ചതൊക്കെ മുകളിലോട്ട് വരും. പിന്നെ നട്ട്സ് ഞാനിവിടെ ബദാം വെള്ളത്തിലൊന്ന് കുതിർത്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് വയ്ക്കാം കേട്ടോ. നട്ട്സ് എന്ന് പറയുമ്പോൾ കാഷ്യൂ ബദാം ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് കഴിക്കാൻ സമയത്തൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാനായിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ വെജിറ്റബിൾസും ചിക്കനും നട്ട്സും എല്ലാം കൂടി വരുമ്പോൾ നല്ല അടിപൊളി ഫ്ലേവറും അതിൻ്റെ ഒരു അറബിക് സ്പൈസസിൻ്റെ ഫ്ലേവറും കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ റെസിപ്പിയും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്. ഹാവ് എ നൈസ് ഡേ.